മെയിൽ ഫീമെയിലിനെ എങ്ങനെ തിരിച്ചറിയാം? പിന്നെ നെസ്റ്റ് ഔട്ട് ആയ ഉടനെ കുഞ്ഞിന്റെ ജെൻഡർ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ, അതെങ്ങനെ തിരിച്ചറിയാം എന്നതാണ് പലരുടെയും സംശയം. അപ്പോൾ നെസ്റ്റ് ഔട്ട് ആയ ഉടനെ ചിക്സിന്റെ ജെൻഡർ തിരിച്ചറിയാന്നുള്ളത് വളരെ വിഷമകരമായ കാര്യമാണ്. അതിന് DNA പോലുള്ള മെത്തേഡുകളൊക്കെ ഉപയോഗിക്കണം. നമ്മൾ വലിയ വിലയുള്ള ബേഡ്സിനൊക്കെ ആ മെത്തേഡ് ഉപയോഗിച്ച് മെയിൽ ഫീമെയിലിനെ കണ്ടുപിടിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ബഡ്ജീസിന് അതിന്റെ ആവശ്യമില്ല. കാരണം ബഡ്ജീസിന്റെ വിലയേക്കാൾ കൂടുതലായിരിക്കും DNA ടെസ്റ്റിന്റെ ചെലവ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ എങ്ങനെയാണ് നമ്മൾ മെയിൽ ഫീമെയിലിനെ തിരിച്ചറിയുക, ഏത് പ്രായത്തിൽ തിരിച്ചറിയാം എന്നൊക്കെ ഞാൻ ഇതിന് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് തിരിച്ചറിയാനാണെങ്കിൽ മെയിലിന്റെ സിയർ എന്ന് പറയും, മൂക്കിന്റെ മുകളിൽ ഉള്ള രണ്ട് പോലുള്ള ഭാഗത്തിന് സിയർ എന്നാണ് പറയുന്നത്. അവിടെ നീല, ലൈറ്റ് നീലയോ അല്ലെങ്കിൽ ഡാർക്ക് നീല കളറായിരിക്കും. ഫീമെയിലിന് വൈറ്റ്, ഒരു ഗ്രേ കളർ, ചാര കളർ, പിന്നെ ലൈറ്റ് വയലറ്റും വൈറ്റും കൂടെ കൂടിയ കളർ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പല പ്രായത്തിനനുസരിച്ചിട്ടാണ് അതിന്റെ കളർ മാറുന്നത്. സെമി അഡൽട്ട്, അഡൽട്ട്, ഏജ്ഡ് ആയത്, അതുപോലെ തന്നെ ബ്രീഡിംഗ് ടൈം ആയത്, അതിനെയൊക്കെ എങ്ങനെ തിരിച്ചറിയാന്നുള്ളത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കൂടുതൽ സമയം എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ നന്നായിരിക്കും. പിന്നെ ഒരു ബേർഡ് അഡൽട്ട് ആകുന്നത് ജനിച്ചിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന് ചോദ്യം ഉണ്ടായിരുന്നു, സംശയം ഞാൻ കണ്ടു. അപ്പോൾ അതിന്റെ കൃത്യമായ ഉത്തരം എന്ന് പറഞ്ഞാൽ ഓരോ ബേർഡ്സിനും ഒരു വ്യത്യസ്ത പീരീഡാണ് ഉണ്ടാകുക. കഴിഞ്ഞ ദിവസം എനിക്കൊരു കമന്റ് വന്നിരുന്നു, എന്റെ ബേർഡ് നെസ്റ്റ് ഔട്ട് ആയിട്ട് 2 മാസം ആയതേ ഉള്ളൂ, അപ്പോഴേക്കും അത് അഡൽട്ട് ആയ സിംറ്റംസ് കാണിച്ചു തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. അത് അങ്ങനെ സംഭവിക്കുമോ? അങ്ങനെ സംഭവിക്കും എന്നാണ് എന്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായത്. കാരണം എന്റെ ചിക്സ് 3 മാസം കഴിഞ്ഞപ്പോൾ, നെസ്റ്റ് ഔട്ട് ആയിട്ട് 3 മാസം കഴിഞ്ഞപ്പോൾ അഡൽട്ട് ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ബ്രീഡേഴ്സ് റെക്കമെൻഡ് ചെയ്യാറുള്ളത് 7 മാസം മുതൽ 8 മാസത്തിന് ശേഷമേ നമ്മൾ ചിക്സിനെ ബ്രീഡിംഗ് സ്റ്റേജിൽ എത്തിയിട്ട് എടുക്കാൻ പാടുള്ളൂ എന്നാണ് ഈ ബ്രീഡേഴ്സ് പറയുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കൂടുതൽ നേരത്തെ നമ്മൾ 3 മാസം 4 മാസത്തിലൊക്കെ ബ്രീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ശരിക്കും അറിയാത്തത് കൊണ്ട് കുഞ്ഞുങ്ങളെ ശരിക്കും നോക്കാൻ നിർബന്ധമില്ല, മുട്ട പുറത്തെടുത്ത് കളയുന്ന പ്രവണത ഉണ്ടാവും, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് നന്നായിട്ട് മെച്ചുവർ ആയതിനു ശേഷം മാത്രം ബ്രീഡ് ചെയ്യിച്ചാൽ മതി എന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബ്രീഡർമാർ പറയുന്നത്. എന്നാൽ നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചിക്സിനെ നമ്മൾ വാങ്ങിച്ചിട്ട് ഒരു 3 മാസം കഴിയുമ്പോഴത്തേക്കും അത് ചട്ടിക്കകത്ത് കയറാൻ തുടങ്ങി, മേറ്റിംഗ് സിംറ്റംസ് കാണിക്കാൻ തുടങ്ങി, മേറ്റായി, മുട്ട ഇട്ടു. അപ്പോൾ നമുക്ക് വളരെ സന്തോഷമായിരിക്കും, ഇത്രയും പെട്ടെന്നായല്ലോ എന്ന്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്തത്തോളം കാലം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ചിലരുടെയൊക്കെ മുട്ട വെളിയിൽ കളയുന്നതിനും പിന്നെ കുഞ്ഞുങ്ങളെ ശരിക്കും നോക്കാത്തതിനും ഫുഡ് കൊടുക്കാത്തതിനൊക്കെ കാരണം അങ്ങനെ മെച്ചുവർ ആവാത്ത ഫീമെയിലും മെയിലും തമ്മിൽ ബ്രീഡായിട്ട് അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് ആവാം. അടുത്ത പലർക്കും ഉള്ളൊരു സംശയമാണ്, മെയിൽ ബേഡ് ഇല്ലെങ്കിൽ ഫീമെയിൽ മുട്ട ഇടുവോ, ആ മുട്ട വിരിയുവോ? ഫീമെയിൽ മുട്ട ഇടാൻ തുടങ്ങുന്നത് എത്ര നാൾ ആയി കഴിഞ്ഞാലാണ്? ശരിക്കും മുട്ട ഇടണമെങ്കിൽ ഒരു പക്ഷിക്കും മെയിലിന്റെ ആവശ്യമില്ല. നമുക്ക് ആ മുട്ട വിരിഞ്ഞ് കിട്ടണമെങ്കിൽ ഇടുന്ന മുട്ട ഫെർട്ടിലൈസ്ഡ് ആയിരിക്കണം, അതിന് വേണ്ടിയിട്ട് മെയിലിന്റെ ആവശ്യമുണ്ട്. അടുത്തത്, ഫീമെയിലും ഫീമെയിലും തമ്മിൽ ഈ ഫുഡ് എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് തമ്മിൽ പെയർ ആയതാണോ എന്ന് പലരും സംശയം ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് എന്നിട്ട് ഏകദേശം ഒരേ പ്രായമുള്ള ഒരേ കൂട്ടിൽ കിടന്ന് വളർന്ന ഫീമെയിൽ ആവട്ടെ മെയിൽ ആവട്ടെ തമ്മിൽ അവർ ഫുഡ് എക്സ്ചേഞ്ച് ചെയ്യും. പ്രത്യേകിച്ച് ഒരേ ക്ലച്ചിലെ കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് പെയർ ആകുന്നതോ അങ്ങനത്തെ സിംറ്റംസ് ഒന്നും അല്ല. ഒരു മെയിലും ഫീമെയിലും തമ്മിൽ മേറ്റ് ആകുകയുള്ളൂ പെയർ ആയിട്ട്. ഇനി പലരും ചോദിക്കാറുണ്ട്, ഈ ബേർഡ്സ് തമ്മിൽ പെയർ ആയിട്ട് മുട്ടയിടാത്തത് എന്താണ്? ഫീമെയിൽ ചട്ടിയിൽ കയറി നോക്കുന്നുണ്ട് എന്നിട്ട് മുട്ടയിടാത്തത് എന്താണ്? ഈ പെയർ ആകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്മിൽ ഫ്രണ്ട്സ് ആകുക എന്നുള്ളൊരു അർത്ഥം മാത്രമേ ഉള്ളൂ. അപ്പോൾ പെയർ ആയി എന്നതുകൊണ്ട് മാത്രം മുട്ടയിടണം നിർബന്ധമില്ല. അതിന്റെ ഏജും പിന്നെ ബാക്കി മുട്ട വളർന്നു വരിക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ മുട്ടയിടാറുള്ളൂ. അപ്പോൾ ഇതിനെ ചട്ടിയിൽ കയറുന്നത് ചിക്സ് ആയിരിക്കുമ്പോൾ മുതലേ നമ്മൾ കൂട്ടിൽ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചില ചിക്സ് ചട്ടിയിൽ കയറിയിരിക്കും. അതിന്റെ കാരണം അതിൻ്റെ ഉള്ളിൽ അതിന്റെ സേഫ്റ്റിയും അതിൻ്റെ ഉള്ളിൽ ചൂടും ഒക്കെ ലഭിക്കുന്നതുകൊണ്ടാണ്. മറ്റ് പല ബേർഡ്സും അങ്ങനെ തന്നെയാണ്, ചട്ടി കാണുമ്പോൾ ചട്ടിക്കകത്ത് കയറിയിരിക്കുന്നത് അതിന്റെ സ്വഭാവമാണ്. അപ്പോൾ അതിന്റെ ഒന്നും മീനിങ് നമുക്ക് മുട്ടയിടാറായതാണ് എന്ന് പറയാൻ പറ്റില്ല. അടുത്ത ഈ കോളനിയിലൊക്കെ ഫീമെയിൽസ് തമ്മിൽ കൊത്തുണ്ടാക്കുന്നത് എപ്പോഴാണ്, എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമുണ്ട്. അതിന്റെ ഉത്തരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഫീമെയിൽ ബേർഡ്സ് മെച്ചുവർ ആയി കഴിയുമ്പോൾ അത് മെയിലിനെ അട്രാക്ട് ചെയ്യാൻ തുടങ്ങും, മെയിൽ ഫീമെയിൽസിന്റെ അടുത്ത് പോയിരിക്കാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്താണ് ഈ ഫീമെയിൽസ് തമ്മിൽ കൊത്തുണ്ടാക്കുന്നത്. അതുപോലെ മുട്ടയിട്ട് അടിയിരിക്കുന്ന ഫീമെയിൽസും തമ്മിൽ ഭയങ്കരമായിട്ട് കൊത്തുണ്ടാക്കാറുണ്ട്. ആ ടൈമിൽ ഭയങ്കര അഗ്രസീവ് ആയിരിക്കും. ഇത് ഫീമെയിലിനെ മാത്രമല്ല, അടുത്ത് വരുന്ന മെയിലിനെ വരെ കുത്തി ഓടിക്കാനും കുത്തിക്കൊള്ളാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബ്രീഡിംഗ് പ്രോസസ്സ് എന്താണ് എന്ന് സാധാരണക്കാർക്കും കുട്ടികൾക്കും വരെ മനസ്സിലാകുന്ന രീതിയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഒരു ബ്രീഡറിൽ നിന്നോ അല്ലെങ്കിൽ കടയിൽ നിന്നോ 2 ബേർഡ്സിനെ വാങ്ങിക്കൊണ്ടിട്ട് ഒരു മെയിലിനെ ഫീമെയിലിനെയും, അത് ചിക്സ് ആയിക്കോട്ടെ സെമി അഡൽട്ട് ആയിക്കോട്ടെ ഏതാണെങ്കിലും, അത് നമ്മുടെ കൂട്ടിലെത്തുമ്പോൾ മുതൽ അത് മുട്ടയിട്ട് വിരിയുന്നത് വരെ ഏതൊക്കെ സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്, നമുക്ക് എങ്ങനെ ഓരോ സ്റ്റേജും മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയുകയാണ്. നിങ്ങൾ ബേർഡ്സിനെ നന്നായിട്ട് ദിവസവും ഒബ്സർവ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായിട്ട് നമ്മൾ 2 ബേർഡ്സിനെ കൂട്ടിലേക്ക് വാങ്ങിക്കൊണ്ടിരുന്നു. അത് സിംഗിൾ കേജ് ആയിക്കോട്ടെ കോളനി ആയിക്കോട്ടെ, തമ്മിൽ കൊത്തും, തമ്മിൽ കാണുമ്പോൾ കൊത്തും. കൊത്താതിരിക്കണമെങ്കിൽ ഒരേ ക്ലച്ചിലുണ്ടായ കുഞ്ഞുങ്ങളായിരിക്കണം. അങ്ങനെ കൊത്താതെ കൂട്ടിൽ വരുമ്പോൾ തന്നെ അടുപ്പം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക അത് ഒരേ ക്ലച്ചിലുള്ള കുഞ്ഞുങ്ങളായിരിക്കും മിക്കവാറും. അങ്ങനെയാണെങ്കിൽ അത് അടുത്തിരിക്കും, തീറ്റ എക്സ്ചേഞ്ച് ചെയ്യും, പെയർ ആയ സിംറ്റംസ് അപ്പോഴേ കാണിക്കും, ചിക്സ് ആണെങ്കിൽ കൂടെ. ഇനി 2 സ്ഥലത്ത് നിന്ന് വാങ്ങിയിട്ട് വന്ന ഒരു മെയിലിനെയും ഫീമെയിലിനെയാണ് നമ്മൾ കൂട്ടിയിടുന്നതെങ്കിൽ അത് ഫീമെയിൽ മെയിലിനെ കാണുമ്പോൾ കൊത്തി ഓടിക്കും, ആ ഭാഗത്തൊന്നും അടുപ്പിക്കുകയില്ല. അതാണ് ആദ്യത്തെ ലക്ഷണം. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു വരും. തീറ്റയെ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്തടുത്ത് വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങും. അതുപോലെ ഒരു കൊമ്പിൽ അടുത്തല്ലാതെ കുറച്ച് അകന്ന് ഇരിക്കും. അങ്ങനെ എന്നാൽ ഫീമെയിൽ ആ ടൈമിൽ കൊത്തുന്ന പോലെ ആക്ഷൻ കാണിക്കും, പക്ഷേ മേത്ത് കൊള്ളൂല, അങ്ങനെ കൊള്ളിച്ച് കൊത്തൂല, കൊത്തുന്ന പോലെ ആക്ഷൻ കാണിക്കും, അടുപ്പിക്കില്ല. അടുത്ത 3ാമത്തെ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇത് സെമി അഡൽറ്റിൽ നിന്ന് അഡൽറ്റ് സ്റ്റേജിലേക്ക് വന്ന ബേർഡ്സ് ആണെങ്കിൽ, അല്ലെങ്കിൽ മെച്ചുവർ ആയിട്ടുള്ള ബേർഡ്സ് ആണെങ്കിൽ, മെയിൽ ഫീമെയിലിന്റെ അടുത്തേക്ക് വരും. ആ തലയുടെ മുകളിലുള്ള തൂവലൊക്കെ ക്രസ്റ്റ് എന്നാണ് അതിന് പറയുക, അതൊക്കെ പൊക്കി പിന്നെ കണ്ണ് ഒരു പ്രത്യേക രീതിയിൽ നന്നായിട്ട് തുറന്ന്, അപ്പോൾ കണ്ണിന്റെ ഉള്ളിലെ ആ വൈറ്റ് റിങ്ങൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിന്റെ ഉള്ളിൽ വൈറ്റ് റിങ്ങിന്റെ ഉള്ളിൽ കറുത്ത ഭക്ഷണമുള്ള ഭാഗം ചുരുങ്ങി വരും. അങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കും. നമുക്ക് അഡൽറ്റായ മെയിലിനെ ഫീമെയിലിനെ തിരിച്ചറിയാനുള്ള പ്രധാനപ്പെട്ട മാർഗ്ഗമാണ് കണ്ണിലെ റിങ്. ഇത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ചില മ്യൂട്ടേഷൻ മാത്രം, ഏത് റിസീവ് അല്ലെങ്കിൽ റെഡ് ഐ അതുപോലെ മ്യൂട്ടേഷനൊക്കെ മാത്രം കണ്ണിൽ അങ്ങനത്തെ റിങ് കാണില്ല. ബാക്കി എല്ലാത്തിനും ഈ കണ്ണിലെ മെച്ചുവർ ആയിട്ടുള്ള
മെയിലും ഫീമെയിലും ഈ കണ്ണിൽ വൈറ്റ് റിങ് കാണാൻ സാധിക്കും. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേജിൽ മെയിൽ ബേർഡ് ഇങ്ങനെ വരുമ്പോൾ ഫീമെയിൽ വലിയ എളുപ്പമൊന്നും കാണിക്കില്ല, അത് തലപ്പുറകോട്ടേക്ക് ഒന്നെങ്കിൽ മാറിയിരിക്കും, അങ്ങനെയുള്ളതായിരിക്കും. നാലാമത്തെ സ്റ്റേജിൽ ആയി കഴിയുമ്പോഴത്തേക്കും മെയിൽ കുറച്ചും കൂടെ അടുത്തേക്ക് വന്നിരിക്കാൻ തുടങ്ങും, മേക്കിംഗ് സിംറ്റംസ് കാണിക്കാൻ തുടങ്ങും. പക്ഷേ ഫീമെയിൽ പറന്ന് മാറും, മെയിൽ ഇനിയും അതിന്റെ പുറകെ പറന്ന് അടുത്തിരിക്കും. അടുത്ത സ്റ്റേജിലാകുമ്പോഴത്തേക്കും ഫീമെയിൽ ഏതാണ്ട് ഒരു പേരാവാൻ വേണ്ടി വില്ലിംഗ് ആണ് എന്ന് ഫീമെയിൽ തോന്നി കഴിയുമ്പോഴേക്കും ഫീമെയിൽ എന്ത് ചെയ്യും, ചട്ടി പോയി നോക്കാൻ തുടങ്ങും. ഏത് ചട്ടിയാണ് എനിക്ക് മുട്ടയിടാൻ പറ്റിയ ചട്ടി എന്നൊക്കെ അത് കോളനിയിലാണെങ്കിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങും. സിംഗിൾ കേജിലാണെങ്കിൽ നമ്മൾ വെച്ചുകൊടുത്തിരിക്കുന്ന ഒരു ചട്ടി മാത്രമേ ഉള്ളൂ. ആ ചട്ടിയൊക്കെ കയറി നോക്കും, അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് പുറത്ത് കളയും. അതിന്റെ ആ എൻട്രൻസ് ഒരു ഹോൾ ഉണ്ടല്ലോ, ആ ഹോളൊക്കെ ഒന്ന് കടിച്ച് പറിച്ച് അവർക്ക് ഇരിക്കാൻ പാകത്തിനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുക ചെയ്യും. പിന്നെ കുറച്ച് സമയമൊക്കെ ചട്ടിയിലിരിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങും, പിന്നെയും പോയിരിക്കും. നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ചട്ടിക്കകത്തേക്ക് കയറി നോക്കും, അങ്ങനെയൊക്കെ സംഭവിക്കാം. ചില മെയിലും ഇതുപോലെ തന്നെ ചട്ടിക്കകത്തൊക്കെ കയറി നോക്കാറുണ്ട്. ചിലപ്പോൾ ഫീമെയിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകെ മെയിലും കയറിയിട്ട് ചട്ടിക്കകത്തിരിക്കും കുറച്ച് സമയമൊക്കെ, അങ്ങനെ കയറി നോക്കാറൊക്കെ ഉണ്ട്. അടുത്ത സ്റ്റേജിൽ ഈ മെയിൽ ബേഡ് ഫീമെയിൽ ബേഡിന് തീറ്റ കൊടുക്കാൻ തുടങ്ങും. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ എക്സ്ചേഞ്ച് ചെയ്യും, അത് നന്നായിട്ട് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് കൺഫേം ആക്കാം ഇത് പെയറായി എന്ന് കൺഫേം ചെയ്യാൻ സാധിക്കും. അടുത്തതായിട്ട് ഫീമെയിലിന്റെ വയറ്റിൽ മുട്ട വളരാൻ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് ഫീമെയിൽ ചെയ്യുന്നത് ഈ കാൽസ്യം ബ്ലോക്കും കണവനാക്കൊക്കെ നമ്മൾ കൂട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ കൂടുതലായിട്ട് പോയിട്ട് അത് കടിച്ച് തിന്നാൻ തുടങ്ങും. പിന്നെ ചില സമയത്ത് മെയിലും ഇത് തിന്നുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ മെയിൽ തിന്നുന്നത്, മെയിൽ മുട്ടയൊന്നുമില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ മെയിൽ തിന്നുന്നുണ്ടെങ്കിൽ മെയിൽ തിന്നിട്ട് ഇത് ഭക്ഷണത്തിന്റെ കൂടെ ഇത് ഫീമെയിലിന് എക്സ്ചേഞ്ച് ചെയ്യും, അതിനുവേണ്ടിയിട്ടാണ് മെയിൽ ഇത് ഇടയ്ക്ക് വന്ന് തിന്നുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ മുട്ട ഫീമെയിലിന്റെ വയറ്റിൽ വളരാൻ തുടങ്ങി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാൽസ്യം ബ്ലോക്കും അല്ലെങ്കിൽ കണവനാക്കൊക്കെ കുറെ പെട്ടെന്ന് തിന്ന് തീർക്കുന്നുണ്ടെങ്കിൽ. അടുത്തതായിട്ട് മുട്ടയുടേതായ ഫീമെയിലിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട അടയാളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫീമെയിൽ ബേർഡിന്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതൊരു റെക്ടാംഗിൾ ഷേപ്പിലായിരിക്കും. അതായത് കഴുത്തിന് താഴോട്ടുള്ള ഭാഗവും വാലിന്റെ അറ്റത്തിന് തൊട്ട് മുകളിലുള്ള ഭാഗവും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെക്ടാംഗിൾ, ഒരു നീണ്ട ചതുരാകൃതി ആയിരിക്കും. അതിന്റെ ആ നെഞ്ചുഭാഗം തള്ളിയിരിക്കും, കുറച്ച് പുറത്തേക്ക് തള്ളിയിരിക്കും. അതുപോലെ തന്നെ വാലിന്റെ ഭാഗത്ത് മുതുക് പുറത്തേക്ക് തള്ളിയിരിക്കും, അടിഭാഗത്ത് വയറ് പുറത്തേക്ക് തള്ളിയിരിക്കും. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു റെക്ടാംഗിളിന്റെ ഷേപ്പ് ആയിരിക്കും ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മുട്ടയിടാറായതോ അല്ലെങ്കിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതോ ആയ ബേർഡിന്റെ വയറിന്റെ അടിഭാഗം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തൂവലൊക്കെ പോയി സ്കിന്നൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കാണുന്നുണ്ടാവും. അതുപോലെ ആ വാലിന്റെ അടിയിൽ വെന്റൊക്കെ നമുക്ക് നന്നായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ബേർഡ് പ്രഗ്നന്റ് ആണ്, വയറ്റിൽ മുട്ടയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ സ്റ്റേജിലൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഈ ഫീമെയിൽ ബേർഡ് നന്നായിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ അതിന് കഴിച്ചിട്ട് മതി വരാതെ വരുമ്പോഴേക്കും അത് മെയിലിൻ്റെ അടുത്ത് പോയിട്ട് ഫുഡ് ചോദിക്കും. അങ്ങനെ അത് മെയിൽ ഫീമെയിലിന് ഫുഡ് കൊടുക്കും. അപ്പോൾ ഭയങ്കര വിശപ്പായിരിക്കും ആ സമയത്തൊക്കെ. ഈ സമയമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഫീമെയിൽ മിക്കവാറും ചട്ടിക്കുള്ളിൽ തന്നെ കയറി ഇരിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ കയറും ഇറങ്ങും, അങ്ങനെ പെട്ടെന്ന് കയറാൻ ഇറങ്ങാനൊക്കെ തുടങ്ങും. കുറേ സമയം അതിൻ്റെ അകത്ത് ഇരിക്കും. എന്നാൽ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് മുട്ട കണ്ടൊന്നും വരില്ല. അങ്ങനെ 2-3 ദിവസം ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അടുത്തായിട്ട് പ്രധാനപ്പെട്ട ഒരു ലക്ഷണം ആയ മേറ്റിംഗ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മളിൽ പലരും ഇത് കണ്ടെന്ന് വരില്ല. കാരണം ഇത് രാവിലെ വെളിച്ചം വീഴുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഒരു 6 to 7 ആ സമയത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ടും ഈ ബേർഡ്സ് മേറ്റിംഗ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ മേറ്റിംഗ് ചെയ്യാതെയാണ് ഇത് മുട്ടയിട്ടതെന്ന്. പക്ഷേ നമ്മൾ കാണുന്നില്ല. അതിനൊരു പ്രൈവസി അല്ലെങ്കിൽ ഒരു കാമായിട്ടുള്ള ആ ഒരു സമയത്തൊക്കെയാണ് ഇത് മേറ്റിംഗ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുട്ടയിടാൻ തുടങ്ങും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേറ്റിംഗ് ആവുന്നതിന് മുൻപേ തന്നെ ഫീമെയിലിന്റെ വയറ്റിൽ മുട്ട വളർന്നിട്ടുണ്ടാവും. അപ്പോൾ ആ മുട്ട ഫെർട്ടിലൈസ് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ മേറ്റിംഗ് എന്ന് പറയുന്നത്. മേറ്റിംഗിന് ശേഷം 48 മണിക്കൂറിനുള്ളിൽ ഫീമെയിൽ മുട്ടയിടുകയാണെങ്കിൽ ആ മുട്ട ഫെർട്ടിലൈസ്ഡ് ആയിരിക്കും, വിരിയും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. പക്ഷേ അത് പ്രോപ്പറായിട്ട് മേറ്റിംഗ് ആവുകയാണെങ്കിൽ മാത്രമാണ്. അപ്പോൾ ഈ സെമി അഡൽട്ട് ആയിട്ടുള്ള ഫസ്റ്റ് ടൈം ബ്രീഡിംഗ് ആവുന്ന പേരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പ്രോപ്പറായിട്ട് മേറ്റിംഗ് ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇടുന്ന മുട്ട ഫെർട്ടിലൈസ്ഡ് ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ 1-2 ആഴ്ച മുൻപ് ഒരാൾ എന്നോട് ഒരു വീഡിയോയിൽ കമന്റ് ആയിട്ട് ഒരു സംശയം ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ബേർഡ് ആദ്യം നോക്കിയപ്പോൾ ഈ ചട്ടിയിൽ 3 മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും അത് 7 മുട്ടയായി. ഞാനിപ്പോൾ കുറേ ദിവസമായി, ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയും വീണ്ടും ഒരു 6-7 ദിവസം കഴിഞ്ഞ് നോക്കിയിട്ട് ആണെങ്കിലും ഒരു കുഞ്ഞേ ഉള്ളൂ. പിന്നീട് മുട്ട വിരിഞ്ഞില്ല. അതെന്താണ് വിരിയാത്തതിന്റെ കാരണം? ഒരു മുട്ട മാത്രമേ വിരിഞ്ഞുള്ളൂ, 8 മുട്ട ഇട്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ ബഡ്ജീസ് എന്ന് പറയുന്നത് ദിവസവും മുട്ട ഇടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ വയറ്റിൽ ഫോമായി വരുന്ന എഗ്ഗ് അത് മിക്കവാറും 1-2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഇട്ടതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് 3-ാമത്തെ ദിവസം ഒക്കെ ആയിരിക്കും രണ്ടാമത്തെ മുട്ട ഇടുന്നത്. അപ്പോൾ ഒരു ബഡ്ജി 8 മുട്ട ആവറേജ് 8 മുട്ട ഇട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് 1-ാമത്തെ മുട്ട ഇട്ടതിന് ശേഷം ഏതാണ്ട് ഒരു 15-ാമത്തെ ദിവസമായിരിക്കും 8-ാമത്തെ മുട്ട ഇട്ടിട്ടുള്ളത് എന്ന് വിചാരിക്കാം. അപ്പോൾ കുഞ്ഞു വിരിയുന്നതും ഏകദേശം ഇതേ ആ പീരീഡിൽ തന്നെയായിരിക്കും. കുഞ്ഞു വിരിയാൻ ആവശ്യമായത് 18 മുതൽ 21-22 ദിവസം വരെയാണ്. അത് ഫീമെയിൽ ബേർഡിന്റെ ശരീരത്തിലെ ടെമ്പറേച്ചറിന് അനുസരിച്ചിരിക്കും. കൂടുതൽ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ 18 ദിവസം 17 ദിവസത്തിൽ വരെ കൃത്യമായിട്ട് വിരിയാറുണ്ട്. ചിലപ്പോൾ അത് 20-21 ദിവസം വരെ പോകും. അപ്പോൾ ആദ്യത്തെ മുട്ട ഫെർട്ടിലൈസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ആ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ മുട്ട വിരിയുന്നത് ചിലപ്പോൾ 3-ാമത്തെയോ 4-ാമത്തെയോ ദിവസമായിരിക്കും. അങ്ങനെ അവസാനത്തെ മുട്ട ചിലപ്പോൾ 15 ദിവസം കഴിഞ്ഞിട്ട് വിരിയുമ്പോഴേക്കും ആദ്യം വിരിഞ്ഞ കുഞ്ഞുങ്ങൾ കണ്ണൊക്കെ തുറന്ന് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് അത് വലുതായിട്ടുണ്ടാവും. ചിലപ്പോൾ 2-3 കുഞ്ഞുങ്ങളുടെ ചട്ടിയിലേക്കാണ് പുതുതായിട്ട് ചെറിയ കുഞ്ഞ് വരുന്നതെങ്കിൽ ഈ വലിയ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് മാറുന്നതിനൊക്കെ അനുസരിച്ചിട്ട് ഇതിന്റെ മുകളിൽ ചവിട്ടുകയും മാതുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ഡെത്ത് ആവാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ആദ്യം വിരിഞ്ഞ കുഞ്ഞുങ്ങൾ കണ്ണൊക്കെ തുറന്നത് ആയതുകൊണ്ട് ഈ ഫീമെയിലോ മെയിലോ തീറ്റയും കൂടെ വരുമ്പോഴത്തേക്ക് ആദ്യം തന്നെ ആ കുഞ്ഞുങ്ങൾ ചോദിച്ചു മേടിക്കും. അവസാനം വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് തീറ്റ കിട്ടുകയില്ല, അങ്ങനെയും ചത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ആദ്യത്തെ ക്ലച്ചിലെ, അതായത് ചിക്സ് അഡൽട്ട് ആയിട്ട് ആദ്യത്തെ ക്ലച്ചിലെ മുട്ടകളിൽ പലതും വിരിയാത്തതിന്റെ കാരണം ഈ കറക്റ്റായിട്ട് മേറ്റ് ആവാത്തത് കൊണ്ടും ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള എഗ്ഗിനല്ല അത് അടയിരിക്കുന്നത് എന്നതുകൊണ്ടും ആണ്. സംശയങ്ങൾ ഇനിയും ഒരുപാടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തരാനും ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ വളരെ ലെങ്തി ആയതുകൊണ്ട് ഇന്നത്തേക്ക് ഇത്ര മാത്രം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ